ഇടശ്ശേരി എഴുതിയ ആറ്റിൻവക്കത്തെ മാളിക വീട്ടിലെ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത്. ആറ്റിൻവക്കത്തെ മാളിക വീട്ടിൽ ആറ്റുനോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ട് ഉണ്ണിക്ക് കാതിൽ കൊടുക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാല് കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ തങ്കക്കൂടത്തിന് താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തണുതണുപ്പൂന്തുണ തട്ടിയുറക്കിട്ട് ചാഞ്ഞു മയങ്ങി നങ്ങേലി. കുടിലിലെ കന്നത്തെ കഞ്ഞിക്കായി ഉരിയരിയുപ്പും മുളകുമായി പടികടന്നെത്തുന്നൊരച്ഛനെ കണ്ടപ്പോൾ പറയുവാൻ തോന്നി മാവേലി വന്നു. പാപമാമമ്മയ്ക്കും തോന്നി തന്റെ മാവേലി മറ്റൊരാളല്ല തന്നെ. ഉപ്പും മുളകും അരിയും പതിവില്ലാതുപ്പേരിക്കുള്ള വകയുമായി ഉത്രാടനാളച്ഛനെത്തിയപ്പോൾ ഉത്സവമായി മാവേലി വന്നു. ഉത്രാടനാളച്ഛനെത്തിയപ്പോൾ ഉത്സവമായി മാവേലി വന്നു. പാവമാമമ്മയ്ക്കും തോന്നിയപ്പോൾ മാവേലി നമ്മൾക്കു മറ്റാരാനോ ഒരു പഴമ്പായിൽ ചുരുണ്ടുകൂടി കിടന്നൊടുവിൽ മാവേലി ഉറക്കമായി. ഒരു പഴമ്പായിൽ ചുരുണ്ടുകൂടി കിടന്നൊടുവിൽ മാവേലി ഉറക്കമായി. ചുമലിൽ പുതിയ ചുവടുമേന്തി തന്റെ കുടിലിലേക്കെത്തും മകനെ നോക്കി പാവമാമമ്മ തുടയ്ക്കേ വീണ്ടും മാവേലിയെ തന്നെ അല്ലി കണ്ടു. പാവമാമമ്മ മിഴി തുടയ്ക്കേ വീണ്ടും മാവേലിയെ തന്നെ അല്ലി കണ്ടു. വെള്ളില പോലാ മുടിയുലഞ്ഞ് ചുള്ളികൾ പോലുള്ള കൈകൾ കൊണ്ടേ നീട്ടിയ കാല് തീരുമ്മിക്കൊണ്ടേ നെടുവീർപ്പിട്ടുകൊണ്ടേ വിറച്ചുകൊണ്ടേ കാതിലെ വള്ളികളുഞ്ഞാലാടി കാണാത്തതെന്തിനോ കണ്ണുഴറി. പാവമാമമ്മയിരിക്കുന്നു തിണ്ണമേൽ മാവേലിയെ കണ്ണടയ്ക്കാൻ. പാവമാമമ്മയിരിക്കുന്നു തിണ്ണമേൽ മാവേലിയെ കണ്ടു കണ്ണടയ്ക്കാൻ. മണ്ണു കുഴിച്ചു കുഴിച്ചു ചെന്നാൽ എണ്ണ കിണുന്ന നാടുണ്ടത്രേ. അമ്മയെ പോറ്റുവാൻ മക്കളെ പോറ്റുവാൻ അങ്ങൊരിടത്തു പോയി മാവേലി. അമ്മയെ പോറ്റുവാൻ മക്കളെ പോറ്റുവാൻ അങ്ങൊരിടത്തു പോയി മാവേലി. ചട്ടിയിലിട്ടു വറുത്തിടുമ്പോൾ പൊട്ടിത്തെറിക്കും പയർമണി പോൽ അച്ചുടു മണ്ണിൽ ചുവടുമേന്തി തന്റെ ചുട്ട ചുവടുകൾ വയ്ക്കയാവാം. അമ്മയ്ക്കതൊന്നും അറിയില്ലല്ലോ, അമ്മ തന്നോട്ടം പഠിക്കലല്ലോ. അമ്മയ്ക്കതൊന്നും അറിയില്ലല്ലോ, അമ്മ തന്നോട്ടം പഠിക്കലല്ലോ. കണ്ണിലെ വെട്ടവും മങ്ങിടുന്നു, കാതിലെ
മുതാവുന്നു. മണ്ണിലെ പൂവിളി കേൾപ്പിയില്ലല്ലോ, സാക്ഷാൽ മണ്ണു വിളിക്കുന്നു പോരൂ. മണ്ണിലെ പൂവിളി കേൾപ്പിയില്ലല്ലോ, സാക്ഷാൽ മണ്ണു വിളിക്കുന്നു. ഊഞ്ഞാൽ കയറല്ല കാലപാശത്തിന്റെ ഊരാക്കുടുക്കുകൾ കാണു മുന്നിൽ. ഊഞ്ഞാൽ കയറല്ല കാലപാശത്തിന്റെ ഊരാക്കുടുക്കുകൾ കാണു മുന്നിൽ. എന്നിട്ടും കാത്തിരിക്കുന്നിതമ്മ എന്തെന്റെ മാവേലി വന്നിടത്തു. എന്നിട്ടും കാത്തിരിക്കുന്നിതമ്മ എന്തെന്റെ മാവേലി വന്നിടത്തു. 2020 വയലാർ അവാർഡ് നേടിയ പ്രശസ്ത കവി ശ്രീ ഏഴാച്ചിരി രാമചന്ദ്രൻ്റെ കവിത നീലി. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിലിപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനി, കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം. കളവരുതു രാത്രിയുടെ പുത്രി. വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ. പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി മിഴികവിയുന്ന ചോരയാൽ കളിമൺചെരാതുകൾ നിറച്ചു കത്തിപ്പതും. കാട്ടിലകാല തൃക്കാർത്തിക തീർപ്പതും. പുകയൂതിയൂതിപ്പറപ്പിച്ചെരിക്കിൻ്റെ മറവിൽ മറയുന്നതും. മായാമയി നിന്റെ മംഗളവിഷാദങ്ങളല്ലേ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. എച്ചിലില നക്കിത്തുടക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാകീറുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാക്കയെ പായിക്കുമർദ്ധനഗ്നാംഗിയാം പാണ്ഡിക്കുറത്തിയായി. ശ്രീരാമനെ തുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി. നിന്റെ കണ്ണിൽ നിന്നു മൊഴിഞ്ഞുവോ കാന്താര കന്മദം. ഇളയ പെരുമാക്കൾ ശിവരഞ്ജിനിയിൽ വിരിയിച്ചൊരടതാള വർണ്ണത്തിനൊപ്പിച്ചു ചുവടുവച്ചിളകിയാടാൻ. ഉമ്മിണിത്തങ്കമാർക്കിടയിൽ വടവളനിയിൽ കണ്ട വടിവൊക്കരശിനി. കള്ളിമുൾച്ചെടികളുടെ മറവിൽ മൃഗനയനെ, നിൻ കരുമനകൾ കരടികൾ കടിച്ചിഴക്കുന്നതും കണ്ട്. കണ്ണേ മടങ്ങുക എന്നാദിമാതുലൻ നെഞ്ചുപൊടിയും മട്ട് പാടിയതുമോർത്തേ. സത്യത്തിരുമകനിളം കോവടിക്ക് തുയർ കത്തിന കരൾക്കുള്ളിൽ ഉയരാണ്ട ചണ്ടി. കള്ളിയങ്കാടു മറന്നുപോയോ നിന്റെ ഉള്ളലിവു പോൽ വന്നുദിക്കും നിലാവും. നീ പോയതിൽ പിന്നെ നെയ്യാറിടം പിരിശങ്കുമിട്ടാറില്ല. കാർത്തിക നിലാവിൽ മകരമഞ്ഞൊഴുകുന്ന രാവുകളിൽ നിഴലുകൾ വാസനിക്കാറില്ല വഴിയമ്പലങ്ങളിൽ. മാനം തിരിച്ച് മഴവില്ലുകൊണ്ട്
അന്നപൂർണേശ്വരി. രാഹുകേതുക്കളും രാശി ഋതുക്കളും നോവിച്ചു നിന്നെ ചതിച്ചു നിഴലാക്കി. ആകാശചാരിയാം നാഥനിതു കാണുമെന്നാശിച്ചു കുടിലിൻ്റെ മുറ്റത്തു നീയിട്ട കോലം ഒരു കുതിരക്കുളമ്പുമായ്ച്ചു. നിന്റെ കാവിലെ ചിത്രകൂടക്കല്ലിലാദ്യമായി നാഗപരദേവതകൾ വാരിട്ടടിച്ചു. വിഷനീലമാർന്നു കത്തുന്ന ശിരസ്സാട്ടി വഴിപോക്കരെ കാട്ടുവാഴകൾ ക്ഷണിച്ചുവോ. കള്ളിയങ്കാടടക്കുന്ന മലയക്ഷിയായി കൽപ്പനകളിൽ വന്നു നീ അവതരിച്ചു. ഇനി എന്നു മോചനം ഭദ്രേ, ഇനി എന്നു മോചനം ഭദ്രേ. പ്രശസ്ത കവി പി ഭാസ്കരന്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിത. യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ കരയാനുഴറിയിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ടുവരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപ്പിടിപ്പേറുമീ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. എന്തൊക്കെയാവാം സഖി നീ ഹൃദി താലോലിക്കും ചിന്തകൾ, എന്തൊക്കെയോ നീ കാണും കിനാവുകൾ. ആദ്യത്തെ രജനി തൻ മോഹനസ്മരണയോ കാത്തു നിൽക്കുമാ നവ്യ ജീവിത പൊലിമയോ. എന്താവാം ഇന്നീ യാത്രാവേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ വന്നു വീണിടുമാ ചിത്രങ്ങൾ. എന്തുമാകട്ടെ എന്തുമാകട്ടെ പക്ഷേ അവിടേക്കെറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും ഓർക്കുക വല്ലപ്പോഴും. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻ പുറങ്ങളും. രണ്ടു കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വച്ച് പണ്ടത്തെ രാജാവിന്റെ കഥകൾ പറഞ്ഞതും പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വച്ച് സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും. ആയിരം സ്വപ്നങ്ങളെ പിരിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും വാഗപ്പൂമണം കന്നിത്തെന്നലിലലയുമ്പോൾ മൂകമാം മാവിൻ തോപ്പിൽ മധ്യാഹ്നമുറങ്ങുമ്പോൾ ആ മണിമച്ചിൻ കോണിലിരുന്നിട്ടവരേതോ പ്രേമകാവ്യത്തിൽ കൂടി ഒന്നായി ചരിച്ചതും ഇടയിൽ പരസ്പരം മൂകരായി നോക്കിക്കൊണ്ടു ചുടുവീർപ്പുകൾ വിട്ടു സമയം കഴിച്ചതും അറിയാതന്യോന്യമങ്ങറിഞ്ഞും കണ്ടെത്തിയും അവർ തൻ വികാരങ്ങളൊന്നായി ചമഞ്ഞതും
ഭാസുരദാമ്പത്യത്തിൻ മണിമേടയിൽ സ്വൈര്യം നീ സഖിയമരുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും. വണ്ടി നീങ്ങുന്നു മെല്ലെ, വണ്ടി നീങ്ങുന്നു മെല്ലെ, വൈകിയ പാന്തന്മാരോ മണ്ടുന്നു, കുതിച്ചേറി വീഴുന്നു മുറികളിൽ. ചൂളത്താൽ ചിരിച്ചാർത്തു ജീവിത തുല്യം, മുന്നിൽ നീളുമാ പാളത്തിങ്കൽ സർവവും മാഞ്ഞിടവേ. ഏകനായി നിഷ്പന്ദനായി അവ്യക്ത ചിന്താഭാരദൂനനായുരപ്പോ ഞാൻ, വായുവോടതു മാത്രം ഓർക്കുക വല്ലപ്പോഴും. നന്ദി. പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ പെൺകുഞ്ഞ്. ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ, പിഴച്ചു പെറ്റൊരേ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞില്ല, പൊറുക്കുക. നിൻമടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മതൻ കണ്ണുനീർ പെയ്ത്തിൽ കുളിപ്പിച്ചിട്ടു പാൽ കൊടുത്തമ്മതൻ ഉമ്മയാകും ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ. ഇവളെ പാവമേ കുഞ്ഞു സീതയെ ജഗദംബനിൻ ഉഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേൻ അനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾക്കിടയ്ക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹ നാളെ? ഇവൾ പെണ്ണ് പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോരിവൾ കെമ്മട്ടിൽ ജീവിതം. ഇവളെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാഞ്ഞ മുഖത്തോടെ അനാഥാലയമെത്തുമോ? ഇവളേതെങ്കിലും വീട്ടിന്നോമനപുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണയാൻ പ്രേമമെത്തുമോ? ഇവളെപ്പോര പൊന്നെന്നോതി തൈലത്തിലെരിക്കുമോ? ഇവളെ യൗവനം പോരെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ? ഇവൾ പിച്ചച്ചട്ടിയേന്തിരന്നു പശിയാറ്റുമോ? ഇവൾ പെണ്ണല്ലയോ? പെണ്ണിനുടയോ ദുഃഖമല്ലയോ? ദേവി ഭൂമി നിനക്കെല്ലാം അറിയാം, നിന്റെ ചന്തയിൽ പാഴ്വിലയ്ക്കുമെടുക്കാത്തൊന്നല്ലി പെണ്ണിന്റെ ജീവിതം. ദേവി ഭൂമി നിനക്കെല്ലാം അറിയാം, നിന്റെ ചന്തയിൽ പാഴ്വിലയ്ക്കുമെടുക്കാത്തൊന്നല്ലി പെണ്ണിന്റെ ജീവിതം. എങ്കിലും തങ്കമേ, നീ എൻ മുഖത്തെ കുറ്റുനോക്കിടുന്നെന്തിനോ? പുഞ്ചിരിക്കൊള്ളുന്നോർത്തു വിമ്മുന്നിടയ്ക്കിടെ. അമ്മയാം ഞാനും ഇമ്മട്ടിൽ പെണ്ണായി വന്നു പിറന്നുപോയി. എന്നെയും പാവമേ അന്നു കൊല്ലാനറച്ചുപോയി. ഇതൊക്കെ സത്യമാണെന്നാൽ സ്വപ്നം കാണട്ടെ ഞാനിനി. വെളിച്ചം വിടരും സീതക്കുട്ടിക്കും ജനകൻ വരും. അക്കൈ തണലിലായി ദീപ്തശുദ്ധിയായി ഇവൾ നീർന്നിടും. അഗ്നി പൊള്ളില്ല കാടേറില്ലിവളീ ഭൂമി തൻ മകൾ. വേല ചെയ്തു പുലർന്നോളായി പുലർത്തും നേവളായി സ്വയം ജീവിതം തൻ കൊടിക്കൂറ പോലുയർത്തിപ്പിടിച്ചിടും. ഇവൾക്കു മക്കളായി ശക്തി നാളങ്ങൾ പിറകെ വരും. ഇവൾ തൻ ചുമലിൽ ചാഞ്ഞീ ഭൂമിയൊന്നാശ്വസിച്ചിടും. ഇരുട്ടുവാർന്നു പോകാറായി പോട്ടെ നിൽക്കുക വയ്യിനി.
ഒരിക്കൽ കൂടി കുഞ്ഞു നെറ്റിമേലും വയ്ക്കുക. തിരിഞ്ഞു നോക്കിടാൻ പാടിൽ ഓടിപ്പോവുക പോവുക. കരഞ്ഞുകൂട വായ് പൊത്തി ചെവി പൊത്തിപ്പിടിക്കുക. ഉണങ്ങട്ടെ കൺകൾ കണ്ണിറഞ്ഞാൽ ഉൾവലിക്കുക. നിറഞ്ഞ മാറിൽ വിങ്ങുന്ന പാലൊലിക്കാതെയൊപ്പുക. മുറിഞ്ഞ മാറിൽ നിന്നുറ്റും ചോര വീഴാതെ പോവുക. തിരിഞ്ഞു നോക്കിടാൻ പാടിൽ ഓടിപ്പോവുക പോവുക. മുറിഞ്ഞ മാറിൽ നിന്നുറ്റും ചോര വീഴാതെ പോവുക. തിരിഞ്ഞു നോക്കിടാൻ പാടിൽ ഓടിപ്പോവുക പോവുക. നന്ദി. പ്രൊഫസർ ബി മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. തനിയെ നടന്നു നീ പോവുക, തനിയെ നടന്നു നീ പോവുക. തളർന്നാലുമരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പഥിക നിൻ ദീപമേ അവനിൽ സ്നേഹമാം ദൈവം. അവനു പേരല്ലാഹ്, രാമൻ, ഈശോ, സത്യം. അവനാണ് ചഞ്ചലൻ ധീരൻ. ധീരമാം സ്നേഹമേ ശാന്തി. ശാന്തി ഗീതമാണാർക്കുമേ ഗാന്ധി. ആരാണു ഗാന്ധി, ആരാണു ഗാന്ധി? നിഴൽ ചൊല്ലിയൂ നിച്ചരിത്രത്തിലെങ്ങൂ നടന്നവൻ. താൻ തീർത്ത വരചട്ടിയിൽ വീണു താനേ പുകഞ്ഞവൻ. വെറുതെ കിനാവിൻ്റെ കഥകൾ പുലമ്പിയോൻ. കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി? കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി? നിശ്ചലം നിൽക്കുന്ന ദീപം കയർക്കുന്ന കാറ്റിനും ശാന്തി പകരുന്നു. മിത്രമില്ലാതെ ഒരു ശത്രുവില്ലാതെ, സുഖദുഃഖ ശീതോഷ്ണ സംഘങ്ങളെ ഇല്ലാതെ, തന്നെ നിന്ദിക്കാതെ പാട്ടാതെ എപ്പോഴും താനേ തപിപ്പിച്ചു ശുദ്ധി ചെയ്തോൻ. ഏതു കല്ലിലും പൊന്നിലും ഒരേ മുഖം കണ്ടവൻ. കൊല്ലാവ്രതത്തിനു തന്നെ അർപ്പിച്ചവൻ. ഇവനൊരാൾ രൂപം, ഇവനൊരാൾ രൂപം. സഹസ്രാബ്ദ ജീവിത ജ്വാലകൾ വിലയിച്ച രൂപം. ഇവനൊരേ ഹൃദയം, ഈ ഊഴിതൻ പ്രാർത്ഥനകൾ ഒരുമിച്ചു കൂപ്പുന്ന ഹൃദയം. ഇവനൊറ്റ മന്ത്രം, ഈ ഹിംസ്ര ജന്തുക്കളെ ഒരിഴയിൽ കുരുത്തോരു മന്ത്രം. എവിടെയും ഉയർക്കുന്നു ഗാന്ധി, എവിടെയും ഉയർക്കുന്നു ഗാന്ധി. സ്വന്തം വിയർപ്പു വിലയന്യനായി നൽകുന്ന കടലുപ്പു പരലിൽ. താൻ നൂറ്റ നൂലിനാൽ ഉലകം പുതയ്ക്കുന്ന സൂര്യന്റെ വിരലിൽ. അരമുണ്ടുടുത്തിട്ടു മേൽമുണ്ടു നൽകും കിനാവിന്റെ നദിയിൽ. അടിമയല്ലുടമ നീ എന്നറിവുമെഴുകുന്ന കുടിലിന്റെ കരളിൽ. അരുതുകൊല്ലരുതെന്ന് കുരൽ പൊട്ടി അലറുന്നൊരുവിന്റെ ഉയിരിൽ. പശിയുള്ളവനു മുന്നിൽ അന്നമായി നിൽക്കുന്ന കരുണതൻ വടിവിൽ. പതിത പാപം നെഞ്ചിലേറ്റുവാങ്ങും നിത്യമഹിമയുടെ കനിവിൽ. ആടിമഴ മോഹങ്ങളിടി വീണു കരിയുന്ന പാലനിരനോവിൽ. തീയിടി തുളച്ചാലും മുലയാതെ നിൽക്കുന്നൊരാകാശവിരിവിൽ. എത്ര മിഴികൾ കൊണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര മിഴികൾ കൊണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര വർണ്ണം മാറ്റി എഴുതിയും എഴുത്തുകൾക്കപ്പുറത്തെഴുതുന്നു ഗാന്ധി. എത്ര വർണ്ണം മാറ്റി എഴുതിയും എഴുത്തുകൾക്കപ്പുറത്തെഴുതുന്നു
എന്ന പ്രശസ്തമായ കവിതയിലെ കുറച്ച് ഭാഗമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുകയിലും ഏറ്റവും വൃത്തി വെടുപ്പെഴുന്നൂൽ. കാക്ക നീ ഞങ്ങളെ സ്നേഹിക്കിലും കാക്കണം സ്വാതന്ത്ര്യമെന്നറിയുവോൾ. പൊന്നു പുലാരി ഉണർന്നെണീറ്റു ചെന്നു കിഴക്കുതി പൂട്ടിടുമ്പോൾ കാണുന്ന വാനത്തു നാളികേരപ്പൂളൊന്നു വാടിക്കിടന്നിടുമ്പോൾ മുത്തുക്കുമത്താഴവറ്റു വാനിൽ മുറ്റത്തു ചിന്നിയടിഞ്ഞിടുമ്പോൾ കേൾക്കാം പുളിമരക്കൊമ്പിൽ നിന്നും കാക്ക കരഞ്ഞിടും താരനാദം. ഉള്ളിൽ അടുപ്പത്തു മൺകലത്തിൽ നല്ലരി വെള്ളിയായി തുള്ളിടുമ്പോൾ മേലെ മധുരക്കിഴങ്ങുവള്ളി പോലെ പുക പടർന്നേറിടുമ്പോൾ അങ്ങാശുകോലായിൽ അമ്മ ചോറിൻ ചങ്ങാതിമാരെ ചമച്ചിടുമ്പോൾ ആഞ്ഞു തിമർക്കുമൊരുണ്ണി മണ്ണിൽ ഞാഞ്ഞൂലുമായി പടവെട്ടിടുമ്പോൾ ചൂടുകൾ വെച്ചു ചെരിച്ചു നോക്കി ചൂടരും കൂട ചൊറിഞ്ഞു വീഴ്ത്തി നീട്ടി വിളംബരം ചെയ്യുകാക്ക നാട്ടിൻ പുറത്തെ കുടുംബ സൗഖ്യം. ശ്രീ ONV കുറുപ്പിൻ്റെ ജ്ഞാനഗ്നി എന്ന കവിതാ സമാഹാരത്തിലെ മുളങ്കാടുകൾ എന്ന കവിത. ഒടുവിൽ നിന്നോടക്കുഴലും വലിച്ചെറിഞ്ഞൊരു നാൾ നീ എങ്ങു പോയി കൃഷ്ണ, കാലിക്കുടമണികൾ പാടുമീ ഗോകുല ഗ്രാമം വെടിഞ്ഞെങ്ങു പോയി നീ, വൃന്ദകൾ തളിർത്തു സുഗന്ധം പരത്തുമീ അങ്കണം വിട്ടെങ്ങു പോയി നീ, നീലക്കടമ്പിന്നിലച്ചാർത്തുമായി രാസകിളിയാടും കാറ്റുപോലും പിൻവിളി വിളിപ്പതും കേൾക്കാതെ യമുനയുടെ നെഞ്ചിലെ തേങ്ങലറിയാതെ നിശബ്ദമായിരം നേത്രങ്ങൾ അരുതേ നർത്തിപ്പതേതുമറിയാതെ ഒടുവിൽ നിന്നോടക്കുഴലും വലിച്ചെറിഞ്ഞൊരു നാൾ നീ എങ്ങു പോയി കൃഷ്ണ, കാലമേൽപ്പിച്ച ചെങ്കോലിനു മഹിമ നിൻ കോലക്കുഴലിനേക്കാളും കിലുകിലയിലച്ചാർത്തു തുള്ളുമരയാളിൻ്റെ കുളിർനിരപ്പട്ടിനേക്കാളും പറയൂ നിനക്കഭികാമ്യമാം ദ്വാരകാപുരിയിലെ സിംഹാസനത്തിൻ ചാമരഛത്രങ്ങളരുളുന്ന ശീതളഛായയോ പറയൂ നീ കൃഷ്ണ. നിറുകയിൽ മയിൽ പീലി മുടി ചൂടി നിൽക്കുന്ന നിറവാർന്നൊരഴകേ, നീ ചൊല്ലു ഇനിയുമൊരലങ്കാരമെന്തിന്, നിനക്കേതു കനകമണി മകുടമായാലും എന്നിട്ടുമെന്തിനാ പൊന്മുളം തണ്ടുപേക്ഷിച്ചു നീ പോയി, പൊന്നുകൊണ്ടല്ല നിന്നോടക്കുഴൽ വെറും മണ്ണിൽ കുരുത്ത മുളയല്ലേ, ഇന്നും അതു പാടിയതുമീ മണ്ണിലെ സ്നേഹബന്ധങ്ങൾ തൻ കഥകളല്ലേ, ഇടയനെ സ്നേഹിച്ച പെണ്ണിൻ്റെ രാഗാർദ്ര ഹൃദയത്തുടിപ്പുകളല്ലേ, പാൽക്കുടവുമേന്തി വരുമായർവധുവിൻ്റെ ദുഃഖാർദ്രമാം പായാരമല്ലേ, അന്യസന്തതിയെയും അൻപാർന്നു പോറ്റുന്നു അമ്മതൻ വാത്സല്യമല്ലേ, തളരാതെ തൈർക്കടയുമക്കൈകൾ പോറ്റുന്ന നവനീത നൈവേദ്യമല്ലേ, താൻ പെറ്റ കുഞ്ഞിനായെങ്ങോ തപിക്കുമൊരു തായതൻ പരിതാപമല്ലേ,
കുസൃതിക്കിടങ്ങളാം കൂട്ടുകാർ തൻ സ്നേഹ മസൃണമാം കൊഞ്ചലുകളല്ലേ ആമുളം തണ്ടു പകർന്നു തന്നു ഞങ്ങൾ ആ കഥകൾ ഇന്നും ഓർക്കുന്നു. കൃഷ്ണ തുളസി പൂമണം പോലെ ഞങ്ങളുടെ ഹൃത്തിലതു തീർത്ഥമായി തീർന്നു. ഇന്നും അത് കോരിപ്പകർന്ന കോലക്കുഴലെന്തിനു വലിച്ചെറിഞ്ഞു നീ? ഇടയർ തൻ കുടി വിട്ടു നീ പോയതരജന്റെ മുടി വച്ചു വാഴുവാനല്ലേ? കേവലരാമിവർക്കൊരു നോക്കു കാണാനും ആകാത്ത ഉയരത്തിലവിടെ മണ്ണിൽ കുരുത്ത പുൽത്തണ്ടുകൾ പാടുന്ന മണ്ണിൻ്റെ ദുഃഖങ്ങളില്ല. പുഴയിൽ കുളിക്കുന്ന കുളിരില്ല, പനിനീരു കുടയുന്ന കുളിർമണം മാത്രം. കുയിലിൻ്റെ പാട്ടില്ല, മൂവന്തിയായിന്നു കുടമണികൾ പാടുന്നതില്ല. ഉറിയിലെ കലമുടച്ചൊരുമയുടെ നറുവെണ്ണ കവരുന്നൊരുണ്ണികളില്ല. മുറിവേൽക്കുമാത്മാവിനാശ്വാസമായി നിന്റെ കുറുകുഴൽ മൂളുന്നതില്ല. അരജനായി നീ വാണപുരി കടലെടുത്തു പോയി, അതു ജലസമാധിയിലടിഞ്ഞു വിണ്ണിനെ ചുംബിച്ചു നിർവൃതി കൊണ്ടൊരാ വെൺമേടതൻ ഗോപുരങ്ങൾ, സ്തൂപങ്ങൾ, വെൺതാഴികക്കുടങ്ങൾ, ചാരുരൂപങ്ങൾ, ശില്പങ്ങളെല്ലാം മൃത്യുവൊരു നാൾ വന്നു കൊത്തിയുടച്ചൊരു പക്ഷിതൻ മുട്ടകൾ പോലെ. കൊട്ടും കൊടിയുമായി സാഗരത്തിനടിത്തട്ടിൽ ശയിക്കുന്നു മൂകം. അതിനിടയിലെവിടെയോ നിൻ ചിങ്കോലുമ കടലിനഗാധതയിലുണ്ടാം. ഓടി വന്നെത്തുന്നൊരുണ്ണികളൊക്കെയും ഓരോ മുള്ളം തണ്ടെടുക്കെ. കൃഷ്ണ നീയോ ഇലച്ചാർത്തിൽ മറഞ്ഞൊരു പക്ഷിയെപ്പോലെ പാടുന്നു. ഏരകപ്പുല്ലിനായി തമ്മിലടിച്ചധികാരത്തിനായി നശിക്കായിക പോകുയി മുളം തണ്ടുമായി പാടുമേ ലോകാനുരാഗത്തിൻ രാഗം. പോകുയി മുളം തണ്ടുമായി പാടുമേ ലോകാനുരാഗത്തിൻ രാഗം. അശ്വമേധം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ? നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ? എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. കോടി കോടി ശതാബ്ദങ്ങൾ മുൻപൊരു കാടിനുള്ളിൽ വെച്ചെന്റെ പിതാമഹർ കണ്ടതാണി കുതിരയെ. കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. കാട്ടുജോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. കാട്ടുജോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണാ കുളം
ധൃതരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുക്കണിക്കൂണുകൾ അക്കുളമ്പടിയേറ്റു വീണുപോ അത്രയേറെ ഭരണകൂടങ്ങളും. കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ച് സഞ്ചരിച്ചൊരീ ചെമ്പൻ കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്നു കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ. ആഗമസത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിൽ ഇതിനെ തളക്കുവാൻ. എന്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എന്റെ പൂർവികർ വിശ്വവിജയികൾ. എന്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എന്റെ പൂർവികർ വിശ്വവിജയികൾ. അങ്കമാടിക്കുതിരയെ വീണ്ടെടുത്തു വന്നണഞ്ഞു യുഗങ്ങൾ തന്നായകർ. മണ്ണിൽ നിന്നും പിറന്നവർ, മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ. നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാൾ ഈ കുതിരയെ. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകില്ലെന്റെ ചൈതന്യ ബീജികൾ. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകില്ലെന്റെ ചൈതന്യ ബീജികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനെ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ രേണുക. രേണുകേ നീരാഗരേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു. പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗരേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു. പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘശ്യാമഘനഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി. ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി. ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം?
ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കു മാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. രേണുകേ, നാം രണ്ടു നിഴലുകൾക്കിരുളിൽ നാം രൂപങ്ങളില്ല കിനാവുകൾ. പകലിന്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി. നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി. നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ. രേണുകേ, നീരാഗരേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു. പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. നന്ദി. ശ്രീ അനിൽ പനച്ചൂരാൻ എഴുതിയ അനാഥൻ എന്ന കവിത. ആലാപനം മോഹനൻ KN പെരളം. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിൻ്റെ കോണിലാ പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുരന്നു ഞാനവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുരന്നു ഞാനവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ട് പോയവൾ തെറിവാക്ക് പറയുന്ന ഭ്രാന്തി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നുപോയി. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇൻക്വിലാബിൻ മക്കളാരും അറിഞ്ഞിലി ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഭ്രാന്തിതൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതിതൻ തെളിവായി ഭ്രൂണം വളർന്നു.
ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. അവളറിയാതവൾ യജ്ഞത്തിലെ പാപബുക്കായി ദുഷ്കീർത്തി നേടി. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു, ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു. കിരാതരാം പകൽ മാന്യമാർജാരവർഗം. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്ക് പറയുന്ന ഭ്രാന്തി. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചു കൊണ്ടേയകന്നു. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചു കൊണ്ടേയകന്നു. ഞാനിനി എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. താങ്ക് യു. ശ്രീ അനിൽ പനച്ചൂരാൻ്റെ അനാഥൻ എന്ന കവിത. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിൻ്റെ കോണിലാ പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽ നിലാവില്ല. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി.
രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. കൂട്ടത്തിലാരോ കൊടുത്തുവാ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. കൂട്ടത്തിലാരോ കൊടുത്തുവാ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇൻകുലാബിൻ മക്കളാരോ മറിഞ്ഞില്ലീ ഉദരത്തിലെ രാസമാറ്റം. ഇൻകുലാബിൻ മക്കളാരോ മറിഞ്ഞില്ലീ ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ മോട്ടം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. അവളറിയാതവൾ യജ്ഞത്തിലെ പാപപൊക്കായിരുൾ കീർത്തി നേടി. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു. കിരാതരാം പകൽ മാന്യമാർച്ചാരവർഗം. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചുകൊണ്ടേ അകന്നു. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചുകൊണ്ടേ അകന്നു. ഞാൻ ഇനി എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. കാവ്യനർത്തകി കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകും ഉടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങന മിന്നി മതിമോഹന ശുഭനർത്തനമാടും മൈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ മതിമോഹന ശുഭനർത്തനമാടും മൈ മഹിതേ
മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി, ചുടുനേടുവീർപ്പുകൾക്കിടയിലും കൂടി. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമീഴി കോണുകളിൽ സ്വപ്നം മയങ്ങി. കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരമണികൾ കൈമണികൾ കൊട്ടി. അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരമണികൾ കൈമണികൾ കൊട്ടി. വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കും ആ മധുര സ്വരവീതികൾ തന്നിൽ. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമേഴി കോണുകളിൽ സ്വപ്നം മയങ്ങി. കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. അച്ഛൻ കൂകാതെ പായുന്ന ശബ്ദവണ്ടി. ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നും അച്ഛൻ. കരവും കടങ്ങളും ഒറ്റൈ കടച്ചിട്ട് പറ്റുകുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായൊന്ന് മറിച്ചു നോക്കി. പുറം ചട്ട കേടുതൊയർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല. വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല. വണ്ടിക്കാള പോൽ പണിയുന്നു വെയിലിൽ, വണ്ടിക്കാളകൾ പോൽ പണിയുന്നു വെയിലിൽ. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിച്ച് കൂകാതെ പായും നിശബ്ദവണ്ടി. മണ്ണിന്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ. കർമ്മമാമേനിക്കു കാന്തി ചാർത്തി, കലപ്പയാ കൈകൾക്ക് ചന്തമേറ്റി. കണ്ണു നനയ്ക്കുന്ന കഥകളുണ്ട്, ചോര ചാലിച്ച ഛായാചിത്രമുണ്ട്. മഞ്ഞിൽ വിറക്കുന്ന, മണ്ണുഴുതി മറിക്കുന്ന, വെയിലിൽ വിയർക്കുന്ന നീറുന്ന ചിത്രങ്ങൾ അച്ഛൻ മനഃപൂർവം കീറിമാറ്റി. ചുമന്നും ചുമച്ചും കിളച്ചും കിതച്ചും ചരിക്കുന്ന ചിത്രത്തിലുണ്ട് ചിരിക്കാതെ ചിരിക്കുന്ന ഒരച്ഛൻ. ചിരിക്കാതെ ചിരിക്കുന്നൊരച്ഛൻ.
നടു നിവർത്താനൊരൽപ്പം നേരമില്ലെങ്കിലും നാടിനായി ഓടുവാൻ മോഹമുണ്ട്. അച്ഛൻ വീടിന് താങ്ങുന്ന തൂണും നാടിൻ്റെ നന്മയ്ക്ക് തുണയുമാണ്. കരവും സ്വരവും പരുക്കനാണെങ്കിലും എൻ കവിൾ തലോടുവാൻ മോഹമുണ്ടെങ്കിലും നോവുമെന്നോർത്ത് മടിച്ചിരുന്നു. പണിതു തഴമ്പിച്ച കൈകൾ കൊണ്ട് കൈപ്പിഴകൾ തിരുത്തുവാൻ മടിച്ചതില്ല. ശാസ്ത്രം വിളമ്പാത്ത വിവേകമുണ്ട്, നേരിൻ്റെ നെറിവിൻ്റെ ഗുണപാഠമുണ്ട്. ആയുസ്സിൽ അനുഭവം അധ്യാപനം ചെയ്ത പരിജ്ഞാനമുണ്ടതിൻ താളുകളിൽ. ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട്. അച്ഛൻ്റെ നിഴലാണെനിക്കു കാവൽ, അച്ഛൻ്റെ നിണമാണെനിക്കു പ്രാണൻ. ആ കണ്ണിൻ കനവാണ് നമ്മളെല്ലാം, ആ നെഞ്ചിൻ്റെ നനവാണ് നമുക്കുള്ളതും. ആ നിലവെനിക്കേകുന്നു നോവ്, നേരിൻ്റെ നെറിവിൻ്റെ പാഠം. എന്നുടൽ എരിയാതിരിക്കുവാനെന്നും ഉരലിൽ പൊടിയുന്ന ധാന്യമാണച്ഛൻ. കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നതും ചുടുകല്ലിൽ അകംപുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ? അപ്പമാകാനരയുന്നതും അകംപുറം വേവുന്നതും അപ്പനാണ്, അത് അച്ഛനാണ്. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. അനസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ, അനസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. നമസ്കാരം. മനുഷ്യന്റെയും ശാസ്ത്രത്തിന്റെയും പുരോഗതിയെ ഉച്ചസ്ഥരം പുകഴ്ത്തിയ കവിയാണ് വയലാർ. അദ്ദേഹത്തിന്റെ നല്ല ഹൈമവത ഭൂവിൽ എന്ന കവിതയിൽ ഹിമാലയം തന്റെ ശിരസിൽ ചവിട്ടിയ മനുഷ്യനെ ആശീർവദിക്കുന്നു. നിശ്ചലം നിത്യതപസ്സമാധിസ്ഥനായി നിൽക്കും ഹിമവാൻ ഗിരിവംശപൂർവികൻ. അമ്പിളിക്കുത്തു വിളക്കുമായി ശ്രദ്ധിച്ചു തൻമുടിക്കെട്ടിൽ ചവിട്ടും മനുഷ്യനെ. 4-5 താരകൾ തങ്ങി നിന്നു മിഴിപ്പീലിയിൽ ഹർഷാശ്രുബിന്ദുക്കൾ മാതിരി. വൃദ്ധശിരസിൽ പതനഖപ്പുള്ളികൾ കുത്തി നിവർന്നൊരാ കൊച്ചു സഞ്ചാരി. ശുക്രൻ മുഖം പൊക്കി നോക്കി ഞൊറിഞ്ഞു പോയി ചക്രവാളത്തിന്റെ ജാലകശീലകൾ. ആരി മനുഷ്യൻ, ആരി മനുഷ്യൻ, ഒരിത്തിരി കൂണുപോൽ കേറി നിൽക്കുന്നു പ്രപഞ്ചമേൽക്കൂരയിൽ. നിന്നു കൈ നീട്ടിയാലിത്തുന്നിടത്തായി മണ്ണിൽ നിൽക്കുന്ന മനുഷ്യനിൽ വിണ്ടലം. ധൂമിലതിന്മുഖ ദേവാലയാങ്കണ പൂമുഖത്തെത്തിയ ഹോവ വിഷണ്ണനായി പശ്ചാത്തപിച്ചു പറുദീസയിൽ നിന്നും തച്ചിറക്കേണ്ടായിരുന്നു മനുഷ്യനെ. സഞ്ചലിതാദ്ഭുത സംഭ്രമോദ്വേഗരാ
അശോകന്റെ നാട്ടിലെ വെന്നിക്കൊടിക്കൂറ കണ്ടുകൊള്ളട്ടെ ഞാൻ. ചങ്ങലപ്പാടും പടവാൾ തഴമ്പുമീ നിൻ കയ്യിലില്ലേ വിടരുന്ന പൂക്കളും. ആളി ജ്വലിച്ചു തിളച്ചുരുകും സൂര്യഗോളത്തിൽ നിന്നു മടർന്ന തീത്തുള്ളിയായി ദൂരെ തിരിച്ചു വീണീ പ്രപഞ്ചം തണുത്താറി മറ്റൊന്നായി മാറിയ നാൾ മുതൽ ഉണ്ടെനിക്കോർമ്മ. യുഗസഹസ്രങ്ങളിൽ കണ്ടതാണിത്ര പരിണാമലീലകൾ. എന്മീ വിയർപ്പുപ്പു നീരി കടലുകൾ എൻ കണ്ണുനീരി മഹാനദ ശ്രേണികൾ. എൻ മടിത്തട്ടിലെ പർണാശ്രമങ്ങളിൽ ജന്മമെടുത്തു കലാശാസ്ത്രവേദികൾ. ഇന്ത്യ നിമിഷങ്ങളിലൂടെ വിശ്വൈകവന്ധ്യയായി കർമ്മധർമാർത്ഥ സമ്പന്നയായി 10 പതിറ്റാണ്ടുകളായി നിങ്ങൾ തൻ മുക്തി സമര കഥകളോർക്കുന്നു ഞാൻ. സത്യധർമ്മങ്ങളെ വീണ്ടെടുക്കാൻ എത്ര എത്ര ജന്മങ്ങൾ കൊഴിഞ്ഞുപോയി ഇന്ത്യയിൽ. കാത്തിരുന്നു ചിരം വത്സ ജയക്കൊടി നീർത്തി നീ കേറി വരുന്നതും നോക്കി ഞാൻ. മക്കളെ, നാളെ പ്രപഞ്ചം വിടർത്തുന്ന സർഗചൈതന്യമായി തീരട്ടെ ഭാരതം. മക്കളെ, നാളെ പ്രപഞ്ചം വിടർത്തുന്ന സർഗചൈതന്യമായി തീരട്ടെ ഭാരതം. മുത്തച്ഛനീ കൊടിപ്പൂ ചൂടി നിന്നൊന്നു ശ്രദ്ധിച്ചു കൊള്ളട്ടെ ലോകാന്തരങ്ങളെ. മുത്തച്ഛനീ കൊടിപ്പൂ ചൂടി നിന്നൊന്നു ശ്രദ്ധിച്ചു കൊള്ളട്ടെ ലോകാന്തരങ്ങളെ. നന്ദി. ശ്രീ തിരുനെല്ലൂർ കരുണാകരന്റെ അതിർത്തി എന്ന കവിത. പ്രഥമ ദർശനാഹ്ലാദത്തിൽ നമ്മളിൽ പ്രണയമായി വളർത്തിയൊരീ നദി വഴിവിലക്കും നിയന്ത്രണ
രേണുക്കളെ കളകളം തൂവി നീന്തും വലിയ നീർക്കിടികൾ പോലെ ഈ ചഞ്ചല ശോഭയിൽ മഴയിൽ വേനലിൽ മഞ്ഞിലുമൊന്നുപോൽ ഒഴുകി നീങ്ങിയ തോണികളെങ്ങുപോയി അലകൾ കേണിഴഞ്ഞെത്തും മണൽ പുറത്ത് അവ കിടക്കുന്ന അനാഥ ശവങ്ങൾ പോ അലകൾ കേണിഴഞ്ഞെത്തും മണൽ പുറത്ത് അവ കിടക്കുന്ന അനാഥ ശവങ്ങൾ പോൽ അഴകു തുള്ളിക്കളിക്കും തിരകൾ മേൽ തുളകൾ വീഴുന്ന താളത്തിനൊപ്പമായി ഇനിയ നാടൻ മൊഴികളാൽ നാവികർ തനതു ശൈലിയിൽ പാടിയ പാട്ടുകൾ വെടിമുഴക്കങ്ങൾ തന്നിട്ടി മിന്നലേറ്റ് ഉടൽ കരിഞ്ഞു പിടഞ്ഞു മരിച്ചുവോ തുടരെ വിസ്ഫോടനങ്ങളാൽ ഞെട്ടി ഉൾക്കിടിലമോടു നീ അക്കരെ നിൽക്കവേ അവിടെ നിന്നനായാസം നദികടന്നലസമിക്കരെ എത്തുന്ന കാറ്റിതാ പതിവുപോലിവിടുള്ള പാടങ്ങളിൽ അതിഥികളായി കഴിഞ്ഞ വെൺകുറ്റികൾ ഇണകളായി ചേർന്നകം തെളിഞ്ഞ് അക്കരെ കണിനിരുന്നോ പറന്നോ വരുന്നിതാ അളവിഴാതുള്ള അസൂയയോടാവണം അവയെ നീ ഇന്നു നോക്കുന്നതോമലേ മുഴുവനൂഴിയും ഒന്നിന്നു കാണുമി പറവകൾക്കില്ല അതിർത്തിയും യുദ്ധവും മുഴുവനൂഴിയും ഒന്നിന്നു കാണുമി പറവകൾക്കില്ല അതിർത്തിയും യുദ്ധവും ചില വശങ്ങളിൽ കൊന്നു മുന്നേറിയും ചില വശങ്ങളിൽ തോറ്റു പിന്മാറിയും വിരവിൽ വീരേതിഹാസം രചിച്ചുകൊണ്ട് ഇരുവശത്തും പട നടത്തുന്നവർ ഒടുവിൽ ഒന്നിച്ചുകൂടിടും സന്ധി ചെയ്തൊരു വിരുന്നും കഴിഞ്ഞു പിരിഞ്ഞിടും പൊരുതി വീണവർ സ്മാരക സ്തൂപമായി തിരുവിരങ്ങാൻ ഉയർത്തെഴുന്നേറ്റിടും പഴയപോൽ ഹരിതാഭകളെ പുണർന്ന് ഒഴുകുമി പുഴ പിന്നെയും ശാന്തമായി സ്മൃതികളിൽ കൂടുകൂട്ടും മനസ്സുമായി അതുവരെ കാത്തിരിക്കുക നാം സഖി സ്മൃതികളിൽ കൂടുകൂട്ടും മനസ്സുമായി അതുവരെ കാത്തിരിക്കുക നാം സഖി. നന്ദി. നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി. മാന്യഗതി യു പി സ്കൂളിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. AV ശ്രീകണ്ഠ പൊതുവാളിൻ്റെ ഹർഷബാഷ്പം എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കാലം തൻ്റെ കരാളമാം രൂപം കാണിക്കുന്ന സമയമാണിപ്പോൾ. കാളമേഘം ശരങ്ങൾ വിട്ടെൻ്റെ ഓലപ്പാഴ്ക്കൊടി ആക്രമിക്കുന്നു. കാറ്റിനെന്തൊരു ശക്തി ഈ വാശി കാട്ടലൊക്കെയും എന്തിനാണാവോ? ആളിറങ്ങിക്കടക്കും പുഴയ്ക്കും ആഴി പോലെയാണിന്ന അഹങ്കാരം. നീക്കുപോക്കറ്റതാമീ മണലിൽ നീർക്കുമിളക്കുടിലുകൾക്കുള്ളിൽ മുക്കുവർ വഴിമുട്ടിക്കുടുംബം മുക്കുകയാവും പശിത്തീലിപ്പോൾ. കാറ്റിൻ്റെ ചവിട്ടേറ്റ കോപത്താൽ ചീറ്റിടുന്ന കടൽക്കരിനാഗം പത്തിമേൽ വിരുത്തി ആഞ്ഞാഞ്ഞ് കൊത്തുകയാവും ഇപ്പോൾ കരയിൽ. മൂടിപ്പൊത്തി പനിക്കാരനായി കൂടുന്നെങ്ങനെ ഞാനെൻ
എൻ്റെ അസ്വാസ്ഥ്യം. വന്നു ഞാനീ വരമ്പിൽ നിൽക്കുമ്പോൾ ഉണ്ണാതെൻ്റെ വയർ നിറയുന്നു. വിൺമേടയ്ക്ക് പുറം ചുമരിട്ട കണ്ണാടിച്ചില്ലുടഞ്ഞു തീരുമ്പോൾ ഉണ്ണി നെൽച്ചിടിക്കൂട്ടം അതെല്ലാം എണ്ണി എണ്ണി പെറുക്കി കളിപ്പൂ. പാടത്തെ ഒരു പുസ്തകമാക്കി പാടുന്നു മഴ ഏകാന്തഗാനം. ബന്ധനങ്ങൾ തകർത്തു കുതിക്കും വെള്ളച്ചാട്ടമാണിതു ഭാഗത്തും. പേടിയില്ല ഇന്ന് രാജ്യകാര്യങ്ങൾ, പാടുകയാണ് തവളകൾ പോലും. മൂടിപ്പത്തിപ്പനിയുമായി വീട്ടിൽ കൂടുന്നെങ്ങനെ ഞാനീ സമയം. നൂറൊരു അവൾ ചൊന്നത് കാതിൽ കേറാതെ ഞാൻ ഇറങ്ങി വരുമ്പോൾ താനേ നിന്ന് മഴയും നനഞ്ഞ് താളിൻകൂട്ടം ഗുളികയുരുട്ടി. ശേഷി കാട്ടി തകരകൾ മുൻപിൽ പോഷകാംശങ്ങൾ പൊക്കിപ്പിടിച്ചും 2 മാസം അയിഞ്ഞ ചെലവ് കൊണ്ടിങ്ങനെ രക്ഷിച്ചൊടുവിൽ ഒന്നുമില്ല എന്നൊഴിഞ്ഞ കൈ കാട്ടി കണ്ണീർ വാർക്കുന്നു മാവും പിലാവും. കീറിപ്പാറുന്ന കമ്പിളിക്കുള്ളിൽ ചീരുമെൻ്റെ മലമ്പനിയെല്ലാം. നേരെ ഞാൻ എൻ്റെ പാടത്തിലേക്ക് പോകുമ്പോൾ ഞാൻ മറന്നു പോകുന്നു. കർക്കിടകക്കറുപ്പിതിൽ നിന്നും സ്വർഗമൊന്നോ വിളക്കിയെടുക്കാം. നിൽക്കയാണ് മുറ്റിത്തഴച്ചൻ്റെ ഉത്കർഷത്തിൻ നിദാനമാം പാടം. കർക്കിടകക്കറുപ്പിതിൽ നിന്നും സ്വർഗമൊന്നോ വിളക്കിയെടുക്കാം. നിൽക്കയാണ് മുറ്റിത്തഴച്ചൻ്റെ ഉത്കർഷത്തിൻ നിദാനമാം പാടം. നന്ദി. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു. പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു. പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘനഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കു മാത്രം. വിനോദ് പൂക്കോടിൻ്റെ കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലിപ്പോഴും നിന്റെ പുഞ്ചിരിയൊന്നു മാത്രം. മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലിപ്പോഴും നിന്റെ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ വാൻമുടിച്ചുരുളിലെത്താൻ. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കുലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നിന്റെ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. സഖാവ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. നാളെ പെയ്ത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങി. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ
നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങി. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എത്ര കാലങ്ങളായി ഞാനീടെ, എത്ര പൂക്കാലമെന്നെ തൊടാതെ പോയി. എത്ര കാലങ്ങളായി ഞാനീടെ, എത്ര പൂക്കാലമെന്നെ തൊടാതെ പോയി. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ, എൻ്റെ വേരിൽ പൊഴിഞ്ഞു വസന്തവും. നിന്റെ കൈപ്പട നെഞ്ചിൽ പതിഞ്ഞ നാൾ, എൻ്റെ വേരിൽ പൊഴിഞ്ഞു വസന്തവും. നീ തനിച്ചിരിക്കാറുള്ളെടുത്തെൻ്റെ പീതപുഷ്പങ്ങളാരി കിടക്കുന്നു. നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങി. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറി, പൂമരങ്ങൾ പെയ്തു തോരുന്നു. തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറി, പൂമരങ്ങൾ പെയ്തു തോരുന്നു. പ്രേമമായിരും നിന്നിൽ സഖാവേ, പേടിയായിരും നിന്നും പറഞ്ഞിടാ. പ്രേമമായിരും നിന്നിൽ സഖാവേ, പേടിയായിരും നിന്നും പറഞ്ഞിടാ. വരും ജന്മമുണ്ടെങ്കിലാ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടാ. വരും ജന്മമുണ്ടെങ്കിലാ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടാ. നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങി. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?